അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ മാൻഡുമായിട്ട് പുതിയൊരു സ്പോട്ടിലാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ഒഴുക്കത്തുള്ളൊരു പുഴയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്ന് നമ്മളെക്കകത്ത് വെള്ളത്തിനടിയിൽ ഒളിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ സ്പോട്ടൊക്കെ ഉണ്ട്, അടിപൊളിയല്ലേ. നല്ല മഴയത്ത് നമ്മൾ നിൽക്കുന്നിടത്തെല്ലാം വെള്ളം കയറി ഫുള്ള് മൂടുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് കിട്ടുന്നതെന്ന്. നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് ഇതെന്താ ഐറ്റം എന്നറിയത്തില്ല. പരശുരാമനായിട്ട് ഞാൻ മഴുവാന്ന് തോന്നുന്നു, അതുപോലെ എന്തൊരു ഐറ്റമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഐറ്റമാണ് നമുക്കിന്ന് ഇവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ അടുത്ത സ്പോട്ടിൽ കാണാം. ടാറ്റാ, ബൈ ബൈ.